ഹലോ, ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്ന ഒരു കെമിക്കൽ പീലാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നത്, യൂസ് ചെയ്യാൻ പോകുന്നതും. ഇത് അണ്ടർ റേറ്റഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ AHA പീലിംഗ് സൊല്യൂഷനാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. 130 രൂപയ്ക്ക് എനിക്ക് കിട്ടിയത്. ഓഫർ ടൈം ആയതുകൊണ്ട് നല്ല വിലക്കുറവാണ്. അല്ലാതെ തന്നെ ഈ അണ്ടർ റേറ്റഡിൻ്റെ പ്രൊഡക്റ്റൊക്കെ ഭയങ്കര അഫോർഡബിളാണ്, എന്നാൽ നല്ല റിസൾട്ടും തരുന്നുണ്ട്. പ്രൈസ് കുറവാന്ന് വെച്ചാൽ റിസൾട്ടിൽ ഒരു കോംപ്രമൈസും ചെയ്യുന്നില്ല. പിന്നെ ഈ പീൽ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ടാന്, പിഗ്മെൻറ്റേഷൻ, കുരുക്കൾ വന്ന പാടൊക്കെ പോകാനാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് എന്തായാലും പാച്ച് ടെസ്റ്റ് നടത്തണം. സ്കിൻ ഇറിറ്റേഷനൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. രാത്രി ഫേസ് വാഷ് ഇട്ട് കഴുകി മുഖം ഡ്രൈ ആക്കിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് 10 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞ് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ബൈ.